ഹേ വ്യൂവേഴ്സ്, ഹേ ബസ് ബ്രോസ്, മറ്റൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഗൈസ്, നമ്മൾ ഇന്നൊരു പുതിയ വീഡിയോ ഇട്ടിരുന്നേക്കാണ്. അപ്പൊ നമ്മള് കുറച്ച് ദിവസമായി വീഡിയോ ഒക്കെ വന്നിട്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് പരീക്ഷയൊക്കെ ആയിരുന്നു. അപ്പൊ അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നോണ്ട് നമ്മൾ വീഡിയോ ഒന്നും എടുത്തിട്ടില്ലായിരുന്നു. ഇപ്പൊ അല്പം ഫ്രീ ആയി. അപ്പം കുറച്ച് ഫെസ്റ്റിവലൊക്കെ ഇപ്പൊ വരുന്നുണ്ട്. അപ്പൊ അതിന്റെ വീഡിയോസ് ഒക്കെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഗൈസ്, നമ്മളിന്ന് പോകുന്നത് വെള്ളനാട്ടിലേക്കാണ്. സൈക്ലിംഗ് ഒന്നുമല്ല, നമ്മൾ സ്കോർപ്പിയോയിലാണ് പോകുന്നത്. അപ്പൊ അവിടെ പോയി ഈ ഫെസ്റ്റിവലിന് വേണ്ടി തയ്യാറെടുക്കുകയും അവിടത്തെ നമ്മളെ വീട് എന്തിനാണ് അപ്ഡേറ്റ് ആയെന്നൊന്നും അപ്ഡേഷൻ ആയെന്ന് പോയി കാണാൻ, അത് പിന്നെ ഡീറ്റെയിൽസ് ആയിട്ട് പതുക്കെ പതുക്കെ പറഞ്ഞുതരാം. അത് എനിക്ക് തന്നെ അറിഞ്ഞുകൂടെ എന്തിനാണ് എന്തൊക്കെയാണ് സംഭവങ്ങളെന്ന്. അപ്പം അത് പതുക്കെ പതുക്കെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ അതിൻ്റെ കൂടെ വീടിന്റെ അപ്ഡേഷൻ എന്തായെന്നും കൂടെ അറിയാൻ വേണ്ടിയാണ് ഇന്ന് അവിടെ പോകുന്നത്. അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഇനി വീഡിയോസ് വരുന്നതായിരിക്കും. ഒരു ജൂണൊക്കെ ആകുമ്പോൾ കണ്ടിന്യൂസ് വീഡിയോ വരുന്നതായിരിക്കും എന്നാണ് പ്രതീക്ഷ. നമുക്ക് നോക്കാം. മേ വെച്ച് ഞാൻ പ്ലസ് ടു പഠിക്കുന്നതുകൊണ്ട് പ്രാക്ടിക്കൽ എക്സാം ഇടയ്ക്ക് നാലഞ്ച് ദിവസം നാല് പ്രാക്ടിക്കൽ എക്സാം ഉണ്ട്. അതും കൂടെ കഴിഞ്ഞിരുന്നെങ്കിൽ പെട്ടെന്ന് വീഡിയോസ് എല്ലാ ദിവസവും വീഡിയോ എടുക്കാമായിരുന്നു. ഇപ്പം ഒന്നും ചെയ്യാൻ പറ്റില്ല, നമ്മളായിട്ട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ കിട്ടുന്ന ടൈം ഫുള്ളും ഞാൻ വീഡിയോ എടുക്കാൻ ശ്രമിക്കാം. എന്തേലും ശ്രമിച്ച് ഈ വീഡിയോ ഇടുന്നതായിരിക്കും എന്ന് പറഞ്ഞാൽ ഫെസ്റ്റിവലിൻ്റെ അപ്ഡേറ്റ് ഒക്കെ കാണിക്കാൻ വേണ്ടി ഇടുന്നതായിരിക്കും. ആ ഫെസ്റ്റിവലിൻ്റെ ഫുൾ മാക്സിമം എല്ലാം വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ ഗൈസ് സ്റ്റേ ട്യൂൺഡ്. സോ വെൽക്കം ടു എം എസ് ബോസ്. നമ്മൾ പോകുന്നത് സ്കോർപ്പിയോയിലാണ്. നമ്മൾ സ്കോർപ്പിയോ വന്ന് ഗ്രില്ല് ഇളക്കിയ ശേഷം വേറെ ലുക്കായിട്ടുണ്ട്. ഈ ഭാഗം മാത്രം ഈ ഈ ഒരു എന്താന്ന് പറയുക, ഒരു ഗ്രീൻ ഗ്രേ ടൈപ്പ് പോലത്തെ ഗ്രീനിഷ് ഈ ഏരിയ മാത്രം പെയിൻ്റ് അടിക്കുകയായിരുന്നു. പിന്നെ ഇവിടുത്തെ കുറച്ച് സ്ക്രാച്ചുകളുണ്ടായിരുന്നു. ഇവിടുത്തെ ഒരു ഇവിടെ വണ്ടി ഒതുക്കി ഇട്ടിരുന്നപ്പം ഇവിടെ കുറച്ച് സ്ക്രാച്ച് ഉണ്ടായിരുന്നു. അതൊക്കെ എല്ലാം പണി ചെയ്ത്. പിന്നെ വേറൊരു കാര്യം, ഇവിടെ നിന്ന് ഹോൺ എടുത്ത് മാറ്റി, ഇവിടെ നിന്ന് ഹോൺ ഒന്ന് എടുത്ത് മാറ്റിയായിരുന്നു. കാമ്പ് മാറ്റിയില്ലേ വണ്ടീൻ്റെ കാലത്ത്, എന്തിനാണ് അവസ്ഥ നോക്കട്ടെ. അശ്വൻ ഇവിടെ ഇവിടെ ഹോൺ തന്നെ പിടി വാ. ഇതിനകത്തുള്ള പച്ച കളർ എന്താ, ഈ പച്ച കളർ കാണുകയാണെങ്കിൽ ഓക്കെ ആണെന്നാണ് അർത്ഥം. പിന്നെ ഇതിൽ ഇരേൻ്റെ ജെല്ലുണ്ട്, ആ ജെല്ല് ഇനി മേടിക്കാനുണ്ട്. കൂളൻ്റ് കൂളൻ്റും ചെയ്തിരുന്നല്ലേ, ഇവിടെ ഇവിടെ നിന്ന് ബാക്കി കൂളൻ്റ് ഉണ്ടായിരുന്നോ? ഇതും ബ്രേക്ക്. പിന്നെ വേറെ എന്തെങ്കിലും ഇതിനകത്ത് ഒന്നും നോക്കാനില്ല. എൻജിൻ ഓയിൽ ഇപ്പോഴാണ് മാറ്റിയതെന്ന് നോക്കട്ടെ. ഓക്കെ, എൻജിൻ ഓയിൽ കറക്റ്റ് ആണ്. അപ്പോൾ യെസ്, ഇനി എന്തായാലും നമ്മൾ ഇത് ടെസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. ടെസ്റ്റ് ചെയ്യാനല്ലല്ലേ, നമ്മൾ എന്തായാലും ഇനി റൈഡിൽ കാണാം. എന്താന്ന് പറഞ്ഞാൽ ഇനി കുറച്ച് എല്ലാ സാധനങ്ങളും എടുത്തു വയ്ക്കാനുള്ള പണികളൊക്കെ ഉണ്ട്. അപ്പൊ എന്തായാലും ഇനി റൈഡിൽ കാണാം. Yeah.
എത്തിയിട്ടുണ്ട്. ഇനിയിപ്പം നിൽക്കുന്നത് വീട് ഇപ്പം കിട്ടിക്കൊണ്ടിരിക്കുന്ന വീടിൻ്റെ മുകളിലാണ്. അവിടെ പണ്ട് മതിലൊന്നും ഇല്ലായിരുന്നു, ഇപ്പം മതിലൊക്കെ എല്ലാം കെട്ടി. അപ്പം ഞാൻ ഈ വീട് ഇനി നിങ്ങൾക്ക് ഞാൻ ചുറ്റിക്കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവിടെ വന്നേക്കണം. ഇപ്പം എന്താ നടുമുറ്റത്തിലൊരു ചെവരൊക്കെ ഇട്ട് ഇങ്ങനെയാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ ഇനി താഴെ പോയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ വീടിൻ്റെ അകത്ത് കയറി. അപ്പോൾ ഇത് കിച്ചനാണ്, ഇവിടെയാണ് ഫ്രിഡ്ജ് പറഞ്ഞത്. ഇത് ഞാൻ പഴയ വീഡിയോ ഒക്കെ കണ്ടാൽ മനസ്സിലായി എവിടെ എവിടെയൊക്കെയാണ് എന്തൊക്കെ വേണം പറഞ്ഞതെന്ന് മനസ്സിലാവും. ഇത് വർക്ക് ഏരിയയാണ്. രാവിലെ ആയതുകൊണ്ട് നല്ല വെളിച്ചമുണ്ട്. ഇത് നമുക്ക് ആ വീടിൻ്റെ സൈഡാണിത്. വീടിൻ്റെ സൈഡാണ് നമുക്ക് ഈ മാസ്റ്റർ ബെഡ്റൂം കിട്ടും. അതിൻ്റെ ഓപ്പോസിറ്റാണ് മാസ്റ്റർ ബെഡ്റൂം. അവിടെ ഷവറായി കിടക്കുന്നുണ്ട്, നിങ്ങൾ കാണണ്ട. ഇതാണ് മാസ്റ്റർ ബെഡ്റൂം. ഇനി പെയിൻറ്റ് അടിച്ച് റെഡിയാക്കി സെറ്റപ്പാക്കി എടുക്കണം. ഇനി അടുത്ത വർഷം തുടക്കത്തിൽ തന്നെ നമ്മൾ പാല് ചെയ്യും. ഇതാണ് ബാത്റൂം. ഇത്രയും വലിയ ബാത്റൂം അല്ല, ഒരേ ബാത്റൂം തന്നെ. ഇനി നമുക്ക് തിയേറ്റർ റൂമിലേക്ക് പോവാം. ഇതാണ് ചേട്ടൻ്റെ റൂം. ഇതും എല്ലാം ഒരേപോലെ തന്നെ, എല്ലാം ഒരേ സൈസ് തന്നെ. റൂമിൻ്റെ സൈസ് എല്ലാം ഒന്ന് തന്നെ. ഇതിലും ഒരു ബാത്റൂം ഉണ്ട്. ഇതാണ് അവിടെ അടുത്തത് എൻ്റെ പണി നടത്തുന്ന റൂം. പണി നടക്കുന്ന റൂം. ഓ, ഇതാണ് വീടിൻ്റെ ഫ്രണ്ട് ഭാഗം. പണി നടക്കുന്നതേ ഉള്ളൂ, പണി നടക്കുന്നതേ ഉള്ളൂ. എന്താ മനസ്സിലാവും, നമ്മളെ വണ്ടി ആ കിടക്കണം. ഇത് മുകളിൽ നിന്നുള്ള വ്യൂ. അപ്പോൾ ഗൈസ് നമ്മൾ പണി തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ പേര് കുരുത്തോല എന്നാണ് പറയണത്. എനിക്ക് അറിഞ്ഞൂടെ എന്തിനാണ് സംഭവം. ഇതിനെ പിടിച്ച് വെട്ടി ഇത് മറ്റേ ഓല ഇതാക്കി, ഓലയിൽ നിന്നാണ് എടുക്കണേ. ഇതിനെ വിരിക്കി, ഇതെങ്ങനെ വിരിക്കി വിരിക്കി ഇതിങ്ങനെ വിരിച്ച് ഇത് തുടച്ചെടുത്ത് ഇങ്ങനെ ഇടും. ഇതിനി കെട്ടും, വലിച്ച് കെട്ടും. തയ്ക്കോ അല്ലേ, അല്ലേ ഇവനായിട്ടാണ് നടക്കണേ. പക്ഷെ ഒന്നും അറിഞ്ഞൂടാ. ഇങ്ങനെ ഇതിൽ നിന്ന് വെട്ടി എടുക്കുക ഈ ഓല. ഫെസ്റ്റിവൽ എന്തിനാണെന്ന് ഞാൻ അവസാനം പറയാം, വീഡിയോ അവസാനം ഞാൻ എന്തായാലും പറയാം. അപ്പം അതിൻ്റെ ഉള്ള ഏർപ്പാടാണ് ഇതിങ്ങനെ തുടച്ച് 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 എല്ലാ ഓരോ ഓലിനെ തുടച്ചിങ്ങനെ വെള്ളം മാറാൻ വേണ്ടി ഉണക്കിയിടും. എന്തായാലും വീട് പണി നടക്കുകയാണ് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ. അപ്പോൾ ഗൈസ് നമ്മൾ ഇത് ഈ സാധനത്തിലെ ഫുള്ള് ഊരി തുടച്ച് വെട്ടിയാക്കി. ഇനി അടുത്തത് ഇതേപോലെ ഓരോന്നായിട്ട് കെട്ടണം. ഇതിൽ ഒരെണ്ണത്തിൽ 13 കണക്ക്. അത് നോക്കി അളവ് നോക്കി നോക്കി കെട്ടണം. ഇങ്ങനെ കെട്ടി വയ്ക്കുമ്പോൾ അത് ഇതേപോലെ കെട്ടണം. ആ ഇതേപോലെ ഇങ്ങനെ ഓരോന്നായി എടുത്ത് വെച്ച്
13 ഓല. എന്റെ വീട്ടിലെ ഫസ്റ്റ് ഫംഗ്ഷൻ അല്ല. ഇങ്ങനെ മടക്കണം, ഈ ഈർക്കൽ കൂടിയാൻ പാടില്ല. അങ്ങനെ മടക്കി ഇങ്ങനെ കെട്ടി കൊഞ്ച് ഉണങ്ങണല്ല. ഇങ്ങനെ കെട്ടി റെഡിയാക്കണം. ഒരെണ്ണം റെഡിയാവണം. 13 ഓല. ഇതിനി ഉണങ്ങും. ഇതിനി നാളെ തുറക്കും. നാളെ തുറക്കുമ്പോൾ ചെറുതായിട്ട് ഒന്ന് ഉണങ്ങും. അപ്പോൾ ഇതിങ്ങനെ സെപ്പറേറ്റ് ആക്കിയിട്ട് അടുത്തതും വെച്ച് തുന്നും. തുന്നി ഒരു കൊഴുക്കട്ട റെഡിയാക്കണ കണക്കിൽ വയ്ക്കും. ഇത് അവസാന സ്റ്റെപ്പ്. ഇന്നേക്ക് അവസാനം ഇതോടെ മുടിച്ചിട്ടാ. അപ്പൊ ഇതോടെ എന്നത്തെ പരിപാടി ഇരുന്നു. അതിനിടയ്ക്ക് വീഡിയോയും കൂടെ എനിക്ക് കോപ്പറേറ്റ് ക്ലെയിം അടിച്ചു. ഇത് ഇത് ഒരു വീഡിയോ അങ്ങനെ എഡിറ്റ് ചെയ്യാം. അടുത്തത് നാളെ തുടങ്ങാം. ഇത് മൊത്തം കീറി റെഡിയാക്കിയതാണ്. അപ്പൊ അതിന്റെ കൂട്ടത്തിൽ സെപ്പറേറ്റ് ആയിട്ട് ചെയ്യണം. അതിന്റെ കൂട്ടത്തിൽ ഇവരിവിടെ പണി അടക്കിയാണ്. നമുക്ക് പുറത്തോട്ട് ഇറങ്ങാം. ഞാൻ അത് കഴിഞ്ഞിട്ട് ഇവരെ കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മാത്രം. അനിയെ ഈ വീടിനേതായി കാണാൻ ഞാൻ ഇത്തിരി പണിയിലായിരുന്നു. അപ്പം മുകളിലോട്ട് പോവാം. അപ്പോൾ ഈ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇന്ന് 4-5 എന്തോ ആണ്. അതാണ് വീഡിയോ എടുക്കുക. 5-6 എന്തോ ആയി. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പം ഇതാണ് ഇവിടുത്തെ കണ്ടീഷൻ. അപ്പം ഈ ഒരു ഫംഗ്ഷൻ്റെ പേര് കൊഴുക്കട്ട എന്നാണ് പറയണത്. ഇത് ഒരു ഓല വെച്ച് ഫുൾ കൊഴുക്കട്ട ചെയ്യും. അങ്ങനെ അതാണ് ഫംഗ്ഷൻ്റെ പേര്. അപ്പോൾ കുറേ കൊഴുക്കട്ട, ഒരു കൊഴുക്കട്ട തന്നെ 1 കിലോന് മേളെന്തോ വരും. അങ്ങനെയാണ് ചെയ്യുന്നത്. അത് ഓല മടക്കി സെറ്റ് ചെയ്യുക. അത് നാളെ എന്തായാലും ചെയ്യുന്നുണ്ട്. ഈ വീഡിയോ എപ്പോൾ വരുന്നതെന്ന് അറിഞ്ഞുകൂടാ. മിക്കവാറും ഫംഗ്ഷൻ കഴിഞ്ഞിട്ടായിരിക്കും വരുന്നത്. അത് എല്ലാവർക്കും ഇല്ല, ചില കാസ്റ്റിന് മാത്രമേ എന്തോ ഉള്ളൂ. അപ്പോൾ അങ്ങനത്തെ ഇതാണ്. കാസ്റ്റ് വൈസ് ഒന്നും നോക്കുന്നില്ല, നമ്മൾ ചെയ്യുന്നത് എന്തായാലും ആഘോഷിക്കുകയില്ല എന്നും പറഞ്ഞ് തുടരെ ചെയ്യാണ്. അപ്പം ഇതിപ്പം വൃത്തിക്ക് ചെയ്യണം, അതുകൊണ്ടാണ് ഇവിടെ വെച്ച് ചെയ്തത്. ഇവിടെ ആകുമ്പം ഇപ്പം പൂശ പണിയെല്ലാം കഴിഞ്ഞതേ ഉള്ളൂ. അപ്പം ഒന്ന് നോൺ വെജ് ആയിട്ട് ഒന്നും ഇവിടെ എടുത്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്തതാണ്. ഇപ്പോൾ കുറേ നേരമായി, രാവിലെ തുടങ്ങിയ പണിയാണ്. ഇപ്പോൾ 11-12 മണിയൊക്കെയാണെന്ന് തോന്നുന്നു. അതിനുള്ളായാലോ. അപ്പോൾ അത്ര ഇനി ആ ഇത് ഫുള്ളും ഓല ഫുള്ളും ഇങ്ങനെ കെട്ടണം. ബണ്ട് ലൈറ്റ് കെട്ടി റെഡിയാക്കണം. അപ്പോൾ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കണം. അപ്പോൾ MS പ്രസൻസ് ചെയ്യാൻ പുതിയൊരു ചാനൽ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ മാർക്ക്. നിങ്ങൾ ഇനി സപ്പോർട്ടാണ്, ഇനി അടിപൊളി വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പം ബൈ. അപ്പോൾ ഗൈസ്, ബാക്കി ഫെസ്റ്റിവൽസ് ഫെസ്റ്റിവലിൻ്റെ ഇത് സെക്കൻഡ് പാർട്ടി വരും. ബൈ.